ഹലോ ഫ്രണ്ട്സ്, നിസാംസ് വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോയ്ക്ക് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. നമ്മുടെ ലാസ്റ്റ് സീരീസ് വന്ന എപ്പിസോഡിൽ നമ്മൾ മൂന്നാർ ഒരു രാജാണ്ണനെ പരിചയപ്പെട്ടു. വളരെ ചെറിയ കോസ്റ്റിൽ മീൻ പിടിക്കുന്ന, അല്ലെങ്കിൽ വളരെ ചെറിയ ടാക്കിൾസ് യൂസ് ചെയ്ത് വളരെ എൻജോയ് ചെയ്ത് ഈ ഫിഷിങ്ങിൻ്റെ പാഷനെ കുറിച്ച് പറയുന്ന ഒരു എപ്പിസോഡാണ് ചെയ്തത്. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ക്ലബ്ബിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന അതിൻ്റെ എക്സ്ട്രീം ഡിവിഷനിലുള്ള കുറച്ച് സുഹൃത്തുക്കളെയാണ്. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള മാർഗ്ഗങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ദൂരെ യാത്ര ചെയ്ത് അതിൽ പാഷനെ മാത്രം ഫോളോ ചെയ്യുന്നത്, അതായത് അതിൽ എക്സ്പെൻസ് എന്താ വരുന്നതെന്നൊന്നും അധികം ഒന്നും ചിന്തിക്കാത്ത അങ്ങനെയുള്ള കുറച്ച് ആംഗ്ലേഴ്സിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതായത് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് വിദേശത്തു നിന്ന് ലീവ് എടുത്ത് നാട്ടിൽ വന്ന് അവിടെ നിന്ന് കൂട്ടുകാരും ഒക്കെ ആയിട്ട് ഇപ്പം എൻ്റെ ക്ലബ്ബ് വരെ എത്തിക്കുക. അതായത് അപ്പോൾ കോഴിക്കോട് വടകരയിൽ നിന്ന് വന്നേക്കണ കുറച്ച് സുഹൃത്തുക്കളാണ്. അതിൽ ഒരു വ്യക്തി നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വ്യക്തിയാണ് ഫിഷിംഗ് മേഖലയിലൊക്കെ ഉള്ളവർക്ക്. അതായത് മീനെ എങ്ങനെയും പിടിച്ചാൽ പോരാ, വളരെ ക്രിയേറ്റീവായിട്ട് മീനെ പിടിക്കുന്നതിൽ എക്സ്പെരിമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ടാക്കിൾസിനും അങ്ങനെയുള്ള സാധനങ്ങളുടെ കളക്ഷനുള്ള ഒരു വ്യക്തിയാണ്. പുള്ളി ഇവിടെ ഇടക്കിടക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി നമ്മുടെ നിസാർ ഭായിയാണ്. ഓരോ തവണ ഞാൻ യാത്ര പോകുമ്പോഴും നിങ്ങളുടെ ഒരു അറിവിലേക്ക് സമയം കാണിക്കാറുണ്ട്. ഇപ്പോൾ 1:30 മണി. അധികം വെയിലൊന്നും ഇല്ലാത്ത അന്തരീക്ഷം, ഏകദേശം ഒരു 50 ഡിഗ്രി ഉള്ളതെന്ന് തോന്നുന്നു. അത് കാരണം എല്ലാവരും നല്ല പുഴുങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മുടെ കൂടെ ഇന്ന് ഈ ചൂണ്ട എന്ന് പറഞ്ഞ ഒരു പ്രാന്തിൻ്റെ എക്സ്ട്രീം ഡിവിഷനിൽ എന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമായിട്ട് വേണ്ട സാഹചര്യത്തിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ താരം. പരീക്ഷണങ്ങളിലൂടെ മാത്രം ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മീനെ കിട്ടും, ഞാൻ ഇട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടും, പക്ഷേ എനിക്ക് ആ ടാക്കിൾസിൽ മീൻ പിടിക്കണ്ട, എനിക്ക് വെറൈറ്റി ആയിട്ട് പിടിക്കണം. ഇതൊക്കെയാണ് പുള്ളിയുടെ ഒരു ചെറിയൊരു വട്ട്. അല്ലെങ്കിൽ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കണം നാട്ടിൽ നിന്ന് പിടിക്കണ്ട, എനിക്ക് വേറെ നാട്ടിൽ നിന്ന് അതേ മീനെ പിടിച്ചാൽ മതി. പുള്ളിയുടെ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. അങ്ങനത്തെ ഒരു വ്യക്തി നിസാർ ഭായ്, ഒന്ന് പരിചയപ്പെടുത്തി. ഞാൻ വടകര അടിച്ചേരിയാണ്, കോഴിക്കോട് ഡിസ്ട്രിക്ട്. ചൂണ്ടേനോട് എന്താ ഇത്ര നിസാർക്ക് ഇത്ര പ്രാന്ത്? മുമ്പേ ഇങ്ങനെ ചൂണ്ടയോട് നല്ല താല്പര്യമായിരുന്നു. പിന്നെ ലൂർ ഫിഷിലേക്ക് മാറിയപ്പോൾ പിന്നെ അതന്നെ കുറേ എന്താ പറയുക, ഒരു 200-300 കിലോമീറ്ററൊക്കെ പുറംകടലിലൊക്കെ പോയിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ട് ഫിഷ് ചെയ്യുന്ന ഒരു വ്യക്തിയാട്ടോ. എന്തായാലും ഉടനെ തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒരു കിടിലൻ എപ്പിസോഡ് ഞങ്ങളുടെ വരുന്നുണ്ട്, അല്ലേ നിസാർക്ക? മെർലിൻ, അംബർജാക്ക് അങ്ങനെയുള്ള സാധനങ്ങളെ, സെയിൽ ഫിഷിനെയൊക്കെ, മെർലിൻ അല്ല സെയിൽ ഫിഷ് അങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ ഫോക്കസ് ചെയ്ത് ഞങ്ങളുടെ ഒരു കിഡിലൻ ട്രിപ്പ് ഞങ്ങൾ ഉടനെ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് നിസാറിക്കയുടെ ഒരു സുഹൃത്താണ് ഗഫൂർ. നമ്മുടെ ഗഫൂർ എന്നുള്ള പേര് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് മറ്റേ നാടോടിക്കാട്ടിലെ കാര്യം ഓർമ്മ തന്നെ. പുള്ളിയും വിദേശത്താട്ടോ. ഞാൻ ഗഫൂർ, നാദാപുരം. എവിടെയാണ് സെറ്റില്? ദോഹ. അപ്പോൾ ഇന്ന് ചൂണ്ടയിടാനായിട്ട് വന്നതാണോ അല്ല വേറെ എന്തെങ്കിലും പർപ്പസിന് വന്നതാണ്? ഓക്കെ. ഇനി വേറൊരു കക്ഷി. ഇക്ക എവിടെയാ സ്ഥലം? യൂനിസിക്ക? ഞാൻ ഇവരെ നാട്ടിൽ തന്നെ. നാദാപുരം. ചൂണ്ടനോട് ഈ കൂട്ടത്തില് ഏറ്റവും കൂടുതൽ ഭ്രാന്ത് ഇക്കാടെ അറിവിൽ ആർക്കാ? നിസാറിനാണ് ഏറ്റവും കൂടുതൽ ഭ്രാന്ത്. ട്രീറ്റ്മെന്റ് വേണ്ടത് പുള്ളിക്കാണ്. നമ്മുടെ നാലെല്ലാം എത്തിയിട്ടില്ല. എത്തുവോ പുള്ളിയുടെ ഒപ്പം? ആവത്തില്ല. അപ്പം ഇന്നത്തെ ട്രിപ്പിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളെപ്പോഴും ഏതൊരു പദ്ധതിക്ക് പോകുമ്പോഴത്തേക്കും പ്ലാൻ എ, പ്ലാൻ ബി എന്നൊക്കെ പറയൂലേ. ഇന്ന് ക്രിസ്മസ് ഡേ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയിട്ട് എന്തെങ്കിലും മീൻ പിടിച്ചു കഴിഞ്ഞാൽ വളരെ വൈൽഡായിട്ട് തന്നെ ഏതെങ്കിലും ദ്വീപിലോ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി കുക്ക് ചെയ്ത് ചപ്പാത്തിയൊക്കെ ചുട്ട് കരിച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കണം എന്നൊക്കെ ഉദ്ദേശിച്ചാണ്. ഒരു പക്ഷേ മീൻ കിട്ടിയില്ലെങ്കിൽ പ്ലാൻ ബി എന്ന് പറയാനായിട്ട് ഞങ്ങളുടെ ഈ ഫുഡില്ല. അതായത് മീൻ കിട്ടിയാൽ മാത്രം ഞങ്ങൾ ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ഭക്ഷണമില്ല, ലഞ്ചില്ല, ഈവനിങ് ടീ സ്നാക്സ് ഇല്ല. രാവിലെ ഒരു ചെറിയ ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നെഞ്ചത്ത് ഒരു ഗോപ്രോ പിടിപ്പിച്ചിട്ടുണ്ട്. ഗോപ്രോയിലൂടെ ആയിരിക്കും കഥകൾ പറയുന്നത്. പിന്നെ ഇന്നൊരു ഗുണമുണ്ട്, പുള്ളിയുടെ നെഞ്ചത്ത് ഒരു സാധനമുണ്ട്, ഗോപ്രോ. പ്ലാൻ ബി ഇല്ല. നമ്മൾ ഉറപ്പായിട്ടും പിടിച്ചിരിക്കും. അതെ, മീൻ പിടിച്ചാൽ മാത്രമേ ഭക്ഷണമുള്ളൂ. അപ്പോൾ മീൻ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പൊന്നുമില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഞങ്ങൾ എൻജോയ് ചെയ്ത് തന്നെ ഞങ്ങൾ പോവുകയുള്ളൂ. മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ വിശന്നിരിക്കുന്നതൊക്കെ നമുക്ക് പിന്നീട് ആലോചിച്ച് ആനന്ദിക്കാനുള്ള ഒരു മുഹൂർത്തമായി മാറുമായിരിക്കും. വേറൊരു കാര്യം പറയാം, ഇവരെയൊക്കെ കാണുമ്പോഴാണ് ഞാൻ നോർമലാണെന്ന് എനിക്ക് തന്നെ ബോധ്യം വരുന്നത്. കാരണം ഞാനൊന്നും കാണിക്കുന്ന
വട്ടിൻ്റെയൊക്കെ ഒരു 100 ഇരട്ടിയാണ് ഈ നിസാർ ഭായിയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. മീൻ പിടിക്കാനോ അല്ലെങ്കിൽ മീൻ പിടിക്കാനുള്ള യാത്ര തന്നെ അത്രയധികം എൻജോയ് ചെയ്യുന്ന ചില ഭ്രാന്തന്മാരാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടാക്കിൾസ്, അത്യാവശ്യം ഒരു ടാങ്ക് നിറച്ചും പെട്രോള്, പിന്നെ എൻ്റെ പുറകിൽ വലിയൊരു ഐസ് ബോക്സ് ഉണ്ട്, പിന്നെ വിറക് കത്തിക്കാനുള്ള വിറക് ഒരു ചാക്കി കെട്ടി വെച്ചിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ഹള്ളിൻ്റെ അകത്ത് അത്യാവശ്യം ഇൻഗ്രീഡിയൻസും പാത്രങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വിറക് കത്തിച്ചിട്ടൊക്കെ തന്നെ ആയിരിക്കും ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു തകർപ്പൻ ബൈറ്റ് ഫിഷിങ്ങിൽ ഒരു തകർപ്പൻ മഞ്ഞക്കൂരി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 3/4 കിലോ വെയിറ്റുള്ള മഞ്ഞക്കൂരി. ഇത് നിങ്ങളുടെ അറിവിന് വേണ്ടി പറയുകയാണ്. ഈ ഫിഷാണ് കൂരി വർഗ്ഗങ്ങളിൽ, അതായത് ക്യാറ്റ് ഫിഷ് കാറ്റഗറിയിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൽ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ്. പിന്നെ എല്ലാ കൂരികളിലും നമ്മൾ മുട്ടയല്ലേ കാണുന്നത്, പക്ഷേ ഇവനിൽ മുട്ടയല്ല, ഇവനിൽ പലഞ്ഞീനാണ്, അതായത് തരി പോലെയുള്ള കുഞ്ഞി മുട്ടയാണ്. അപ്പോൾ ഇവൻ്റെ സൈസ് ഏകദേശം മനസ്സിലായല്ലോ. ഏകദേശം ഒരു 3/4 കിലോയിൽ കുറയാതെ തൂക്കമുണ്ട്. നല്ല സുന്ദരനാണ്. മീനെ കിട്ടുമ്പോൾ നമുക്ക് വ്യത്യസ്തനായ സാധനങ്ങൾ കിട്ടുമ്പോഴാണല്ലോ നിങ്ങൾക്കൊരു ത്രില്ലുള്ളൂ. അതേപോലെ കുറേ നാളിന് ശേഷമാണ് എനിക്ക് ഇതേപോലത്തെ ഒരു സാധനത്തിനെ കിട്ടണം. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞങ്ങളും. പിന്നെ അപാര ടേസ്റ്റുള്ള ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കുക്ക് ചെയ്ത് കഴിഞ്ഞാലും എല്ലാവരും അടിപൊളി അടിപൊളി അടിപൊളി, അങ്ങനെ അല്ലാതെ വേറെ ഒന്നും പറയാനില്ല ഈ മീനിൽ. കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. മാറത്ത് മാമ്പുള്ളി ചുണങ്ങെന്ന് പറയുന്ന പോലെ ഇവൻ്റെ ആ കറുത്ത കുത്താണ് ഇവന് അഴക് നൽകണം. സുന്ദരി കുത്ത്. ഫ്രണ്ട്സ് ഒന്നും പറയണ്ട, ഇക്കൊന്ന് തിരിഞ്ഞ് ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പോയല്ലേ. അടിപൊളിയായിരുന്നു ഒന്ന് തോന്നല്ലേ, ഹെവി ആയിരുന്നില്ലേ? ഫ്രണ്ട്സ് ഒന്നും പറയണ്ട, നമ്മുടെ നിസാർക്കാർക്ക് ഒരു കിടിലം കാളാഞ്ചി മിസ്സായി. ഇപ്പം ഞാൻ ഫോണിലാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. എൻ്റെ ഗോപ്രോ പണി മുടക്കി, ഗോപ്രോയ്ക്ക് അപ്ഡേഷൻ വന്ന് കിടക്കുക. അപ്പോൾ അത് കാരണം ഇടക്കിടക്കിടക്ക് അത് ഫങ്ഷൻ ചെയ്യുന്നില്ല. നല്ല ഒരു കലക്കം കാളാഞ്ചി, ഹുക്കപ്പായത് കറക്റ്റായില്ല എന്ന് തോന്നുന്നു. ഒരു 10-30 സെക്കൻഡ് ഫൈറ്റ് കിട്ടി. ഞങ്ങൾ ചൂണ്ടക്കാർക്ക് ഏറ്റവും നിരാശ തോന്നുന്ന ഒരു സമയം കേട്ടോ ഇത്. മീൻ കിട്ടിയ ആ എക്സൈറ്റ്മെൻറ്റ് വന്ന് ഇങ്ങനെ അടുത്ത് കാൽക്കീഴി വരെ എത്തിയിട്ട് ആ മീൻ വിട്ടു പോകുന്ന സമയം. ഇത് ഞങ്ങൾക്ക് എപ്പോഴും മീൻ കിട്ടാൻ വളരെയധികം സാധ്യതയുള്ള ഒരു മേജർ സ്പോട്ടായിരുന്നു. ഞങ്ങൾ അത്രയും പ്രതീക്ഷിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്കാണ് ഇത് വിട്ടു പോയത്. അപ്പോൾ നമുക്കൊരു കലക്കൻ ഒരു വാഗ കിട്ടിയിട്ടുണ്ട്. മയിൽവാഗ ചെറുതൊന്നുമല്ല, ഏകദേശം ഒരു 4 കിലോ റേഞ്ചുള്ള സാധനമാണ്. നമ്മുടെ നിസാർക്കാക്കാണ് കിട്ടിയത്. അതിൽ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ സർവൈവ് ചെയ്യുമെന്ന് ഉള്ള കാര്യം സംശയമാണ്. ഒരു ചെറിയ ഡൗട്ടുള്ളത്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആണോ ഫീസ് ഉണ്ടോ? കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ലെൻസുള്ള ഇനത്തിൽപ്പെടുന്ന ഫിഷാണ്. അപ്പോൾ ഇവൻ അടിച്ചു കഴിഞ്ഞിട്ട് അടിയിൽ പോയി ഒരു ഉടക്കിൽ പോയി ഒരു തെങ്ങുകൂറ്റിയിൽ പോയി ഉടക്കി കഴിഞ്ഞിട്ട് ഇവൻ ഒരു ഏകദേശം ഒരു 15 മിനിറ്റോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർക്ക് സർവൈവ് ചെയ്യാൻ പാടാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഇത് ബ്രീത്ത് ചെയ്യാൻ പറ്റാതെ, ഓക്സിജൻ കണ്ടൻറ്റ് ഇല്ലാതെ ഇവന്മാർ ശ്വാസം മുട്ടി മരിച്ചു പോകും. കാരണം ഈ വെള്ളത്തിൽ കിടന്നാലാണല്ലോ രക്ഷപ്പെടുന്നത്. ഇത് പക്ഷേ വെള്ളത്തിൽ കിടക്കുക ഇല്ലെങ്കിൽ പോലും കരയിലാണെങ്കിൽ ഇവൻ സർവൈവ് ചെയ്യും. അപ്പോൾ നമുക്കിതിനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. സർവൈവ് ചെയ്യുമോ ഇല്ല എന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് വെച്ച് നോക്കാം. ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണിക്കട്ടെ ആദ്യം. ഐസ് കണ്ട പല്ലൊക്കെ ഉള്ള സാധനമാണ്. ചെറിയ ഡാമേജ് ഒന്നും പ്രശ്നമല്ല. അതൊക്കെ തന്നെ ആ വൂണ്ടൊക്കെ ഹീൽ ചെയ്ത് പോകും. ഞാൻ അവരെയൊക്കെ ഒന്ന് കാണിക്കട്ടെ. അവരൊന്നും ഈ ഒരു സാധനത്തിനെ കണ്ടിട്ടില്ല, നമ്മുടെ നാട്ടിലേ ഉള്ളൂ. ഗഫൂർക്ക സാധനത്തിന് ആദ്യമായിട്ടാണോ കാണണേ? തീർച്ചയായും നമ്മുടെ നാട്ടിൽ ചെറിയ മീൻ ഇനത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. ചെറിയ മീനില്ല, ചെന്ന ഡിപ്ലോഗ്രാമ സയൻറ്റിഫിക് നെയിം. മറ്റ് ചെറുമീനിൽ നിന്ന് ഒത്തിരി വ്യത്യാസമുണ്ട്. ഇവൻ്റെ ആക്ടിവിറ്റി, ഇവൻ്റെ മേഖല എല്ലാം വ്യത്യാസമാണ്. അതിൻ്റെ വാലിൻ്റെ വീതി ഒന്ന് നോക്കിയേ,
അതാണ് ഇവന് വെള്ളത്തിൽ ഇത്രയും പവർ. മറ്റ് ചെറുമീൻ ആ വാല് വിരിച്ചു നോക്കി, ആ ഫിൻ, മറ്റ് ചെറുമീൻ ഇത്രയും വിരിവുണ്ടാവില്ല. അപ്പം നിസാർക്ക ഹാപ്പി അല്ലേ? എനിക്ക് കാളാഞ്ചി പേര് വിഷമമുണ്ട്. ഇതിനെ പിടിച്ചിട്ടില്ല ഇതിനു മുമ്പ്? ഇല്ല, ഫസ്റ്റ് ടൈം, ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. എന്തായാലും കിട്ടിയത് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു സൈസ് കിട്ടി കേട്ടോ. ഫൈറ്റ് കിട്ടിയില്ലേ? ഫൈറ്റ് വേണ്ട. ഇതെങ്ങനെയാണ് കിട്ടിയതെന്നൊന്നും പറഞ്ഞേര്. സാധനം തെങ്ങും കുറ്റിയിൽ പോയി ഉടക്കിയതൊക്കെ? അതെ, അത് പിന്നെ മീൻ കാസ്റ്റ് ചെയ്ത്, പക്ഷേ അപ്പം മീൻ അടിച്ചപ്പോഴാണ് ഇത് പിന്നെ നേരെ തെങ്ങിൻ്റെ കുറ്റിയിലേക്കാണ് പോയത്. 2 ജമ്പ് കിട്ടിയാണ്. ജമ്പ് കിട്ടിയപ്പോൾ തന്നെ നമ്മൾ മീൻ ഐഡൻറ്റിഫൈ ചെയ്തായിരുന്നു. പിന്നെ ഇത് പോയിന്ന് നോക്കിയാണ്, പക്ഷേ രണ്ടാമതെന്താക്കി പിന്നെ കുറച്ച് തെങ്ങിൻ്റെ കുറ്റിയൊക്കെ മറിച്ചിട്ടാണ് കിട്ടിയത്. ഓക്കെ, എന്തായാലും നല്ല സൈസ് ഉണ്ട്. ഏകദേശം ഒരു 4 കിലോയോളം വെയിറ്റ് ഉണ്ടാവും. നമുക്ക് പറ്റും റിലീസ് ചെയ്യാം, അതാണ് നല്ലത്. ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, മോസ്റ്റ് എത്തിക്കൽ ആംഗ്ലേഴ്സ് ചെയ്യുന്ന ഒരു കാര്യം, എൻഡാഞ്ചർ സ്പീഷീസിൽ പെടുന്ന ഫിഷുകളെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫൈറ്റ് എൻജോയ് ചെയ്യുക, അതിൻ്റെ വെയിറ്റ് മറ്റ് കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്യുക, നമ്മൾ എൻജോയ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ വംശനാശ ഭീഷണിയുടെ പറ്റിയെത്തിയിരിക്കുന്ന മീനുകളെ എത്ര കിലോ ഉള്ളതാണെങ്കിലും നമ്മൾ ഇതിന് വലുതിനൊക്കെ പിടിച്ചിട്ട് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിസാർക്കായും നമ്മുടെ ഗസൂർക്കായും എല്ലാവരും ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആംഗ്ലേഴ്സാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇവനെ റിലീസ് ചെയ്യുവാണ്. ഏകദേശം ഒരു 4 കിലോയിൽ കുറയാതെ തൂക്കമുണ്ട്. അവൻ ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ കാണിക്കുക, എന്നാലും സർവൈവ് ചെയ്തോളും. ചെറിയ വൂണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഹീൽ ചെയ്ത് പൊക്കോളും. അവന് സാർക്ക് അത് പൊക്കി കാണിച്ചു തരും, ആൾക്കാരെ ഒന്ന് കണ്ടോട്ടെ. അവൻ ചില്ലറക്കാരനല്ല, അത്യാവശ്യം നല്ല സൈസുള്ളതാണ്. ഓക്കെ, പയ്യെ വിട്ടേരെ. അത് പയ്യെ ഇവൻ അടിച്ചടിച്ചടിച്ച് ഇവൻ നന്നായിട്ട് പോയല്ലേ. അവനിപ്പോ ഉടനെ തന്നെ ഇവിടെ വന്ന് തിന്നു കേട്ടോ. അപ്പൊ നിസാർക്ക, ഗുഡ് ക്യാച്ച് ആൻഡ് വെൽ ഡൺ. ഒന്നുമില്ല, ഇങ്ങനെ വന്നേരും. യെസ്, ഈ പയ്യെ ഇങ്ങോട്ട് അടുപ്പി. ഏയ്, ഇത് 3 കൊളുത്തും 3 വഴിക്ക് നല്ല ഒന്നാന്തരമായിട്ട് ഹൂക്കപ്പായി. ഇത് കല്ലയിലൊക്കെ ഇടിച്ചതേ. ഗഫൂർക്ക തകർത്തു. എവിടെ നിന്ന് വന്നിട്ടാണ് ചെമ്പല്ലി പിടിച്ചേ? നാദാപുരം. നാദാപുരം അല്ല, മെയിൻ തട്ടകം വടകര. അല്ല, അതല്ല, മറ്റേ മിഡിൽ ഈസ്റ്റ്, ദോഹ ഖത്തറിന്ന്. എന്ത് കളറുള്ള ചെമ്പല്ലി, ഭയങ്കര കളറല്ലേ. ഇത് പുതിയ ന്യൂ ജനറേഷൻ. മറ്റേ ഇതെന്തിയ ലിപ് ഗ്രിപ്പ്. ഓ, ഇത് നിസാർഖാനേക്കാളും കളറുള്ള കേട്ടോ. നിസാർഖാൻ പോരാ. ഓ, സുന്ദരൻ. എല്ലാവരും ഭയങ്കര ഹാപ്പി. ഒരു കാളാഞ്ചി വിട്ടു, പിന്നെ പിടിച്ചതാണെങ്കിൽ ഒരു 4 കിലോ ഉള്ള ഒരു മയിൽവാക അവനെ വിട്ടു, പിന്നെ ഒരു മഞ്ഞക്കൂരി. 4 കാറ്റഗറി, അല്ല 4 ഫിഷ്, 4 ഡിഫറെൻറ്റ് കാറ്റഗറി. എല്ലാവരും ഹാപ്പി അല്ലേ? 2 കിലോ അല്ലേ? അത് ഏകദേശം നമുക്കൊരു 2 കിലോ ഉള്ള ചെമ്പല്ലി. ഇതിനെ ഞങ്ങളിന്ന് കുക്ക് ചെയ്യും. മഞ്ഞക്കൂരിനെ എന്ത് ചെയ്യും? അതിനെ കുക്ക് ചെയ്യാല്ലേ? അപ്പോൾ മഞ്ഞക്കൂരിയും ചെമ്പല്ലിയും തിന്ന് മരിക്കും. ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, പ്ലാൻ എ മാത്രം വെച്ചുകൊണ്ട് പോകുന്ന കോൺഫിഡൻസ്, പ്ലാൻ ബി ഞങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നില്ല. അതെ, ഒരു കാളാഞ്ചി ജസ്റ്റ് മിസ്. അത് അത്യാവശ്യം സൈസ് ഉണ്ടെന്ന് തോന്നുന്നു, 5-6 കിലോ ഉണ്ട്. സൈസ് ഉണ്ട്, നല്ല സൈസ് ഉണ്ടായിരുന്നു. നല്ല ഹുക്കപ്പാട്ടോ. ഇനി ലൂറ് പരിചയപ്പെടുത്തിയില്ല എന്ന് പറയരുത്. ഓൾ ബ്ലൂവിൻ്റെ ചൈനീസ് ലൂറാണ്. അതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേരെന്താ? ലൂറിൻ്റെ പേരറിയാൻ പാടില്ല. പോസ് ചെയ്തിട്ട് നിങ്ങൾ അലി എക്സ്പ്രസിൽ ചെക്ക് ചെയ്യുക. ആൽബ്ലൂവിനൊന്നുമില്ല. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ചെമ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 ചെമ്പല്ലി.
അത് ശരിക്കും അപ്പോൾ ഗഫൂർക്ക് ഈ തള്ളിയതല്ലായിരുന്നല്ലോ, ശരിക്കും നിങ്ങൾ മീൻ പിടിക്കുന്ന ആളായിരുന്നല്ലേ? ഫോട്ടോയൊക്കെ കാണിച്ചു തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോഷോപ്പാണെന്ന് വിചാരിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞാട്ടോ, പുള്ളിയുടെ എന്തോരം കളക്ഷനാണെന്നറിയോ. ഇവർ രണ്ടുപേരും കൂടി പോയി കഴിഞ്ഞാൽ ഒരുപാട് മീൻ പിടിക്കുന്നു പറഞ്ഞ് എന്നെ കുറേ ഫോട്ടോസൊക്കെ കാണിച്ചു തന്ന് കൊതിപ്പിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു തള്ളി മറിക്കുന്നതാണ്. പക്ഷെ പുള്ളി പിടിച്ചു. എൻജിൻ ഹാൻഡിൽ ചെയ്യുക, അതോടൊപ്പം തന്നെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാനും കാസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഭാഗ്യമൊക്കെ ഇവരെയാണ് തുണച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചെമ്പല്ലിയുടെ കളറ് കുറഞ്ഞു കേട്ടോ. മീനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനൊരു ഉമ്മയൊക്കെ കൊടുക്കാറുണ്ട്. ഗഫൂർ കഴിഞ്ഞ് ഒന്നും കൂടി ഒരെണ്ണം കൂടി പിടിക്കൂലേ? ഒരു അംഗത്തിനും കൂടിയുള്ള ബാല്യം ബാക്കിയുണ്ടാ? ചന്തു ഇവിടെ ചുമ്മാ ഇരിക്കേ. അപ്പൊ ഏറെക്കുറെ നമ്മൾ ഫിഷിംഗ് ഒക്കെ അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. വീട്ടിലേക്കല്ല, നമ്മുടെ ക്ലബിലേക്ക്. എന്നും പറഞ്ഞ് പോണ വഴിക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കും, എന്തെങ്കിലും കിട്ടിയാലും. എന്നാലും ഇന്നത്തെ കാര്യം കുശാലാക്കാനുള്ള സാധനം നമ്മുടെ കയ്യിൽ ഇപ്പം ഉണ്ട്. ഇതൊന്നും വലിയ ഹാപ്പി അല്ല കേട്ടോ, ഒരു സെമി ഹാപ്പി ഉള്ളൂ. പുള്ളിയുടെയൊക്കെ ആ ഒരു താല്പര്യം അനുസരിച്ചുള്ള ക്യാച്ചോ സ്ട്രൈക്കോ ഒന്നും ഇന്ന് കിട്ടിയിട്ടില്ല. എന്നാലും ഒരു കാളാഞ്ചിയുടെ സ്ട്രൈക്ക് അതൊരു സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും വേമ്പനാട്ട് കായൽ. ഇതിനിപ്പോൾ പുതുതായിട്ട് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്നാലും അസ്തമയമാണ്, സൂര്യാസ്തമയം. എൻ്റെ പുറകിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇന്ന് നമ്മുടെ നിസാർ ഭായി ആയിട്ട് നമ്മൾ പോയി പിടിച്ചില്ലേ പ്ലാൻ ബി ഇല്ലാത്ത പരിപാടി. പ്ലാൻ ബി ഇല്ലാതെ തന്നെ നമ്മൾ ശരിയാക്കിയത്. അപ്പൊ ദേ ചെബലി ഉണ്ടല്ലോ, നല്ല തകർത്ത് വാരി വെച്ചേക്ക് കേട്ടോ. അപ്പൊ കുക്കിംഗ് മെത്തേഡ് ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. വളരെ ചെറുതായിട്ടാണ്, വീഡിയോ ലെങ്തി ആയി പോകുന്ന കാരണം എന്നും പറഞ്ഞ് ഓടിച്ചങ്ങ് കാണിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ വേറൊരു സാധനം ഉണ്ട്, നമ്മുടെ മഞ്ഞക്കൂരി. അതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഈ മഞ്ഞക്കൂരിനെ കണ്ടില്ല എന്ന് പറയരുത്. എൻ്റെ മഞ്ഞ നിറമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പോകും കേട്ടോ. അപ്പൊ ഇവനെ ശരിയാക്കുന്നുണ്ട്. അപ്പൊ ഓൾറെഡി നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ബട്ടർ, ഇത് മെൽറ്റഡ് ബട്ടറാണ്, അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗാർലിക് ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത്. ക്ലോസ് എടുത്തു. അപ്പൊ കുറച്ച് ഗ്രീൻ ചില്ലി. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ഓണിയൻ. ഓണിയൻ നല്ല വില കേട്ടോ, എന്നാലും ഞങ്ങൾ കാശൊന്നും നോക്കിയില്ല. നമ്മൾ ചെമ്പല്ലിയൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് കുക്ക് ചെയ്ത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് എടുക്കാവുന്ന ഒരു മെത്തേഡാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആവശ്യത്തിന് ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണ്ടി വരും. കുറച്ച് മഞ്ഞപ്പൊടി ഒരുപാട് വേണ്ട കേട്ടോ, ലേശം മതി. ഇനി നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീരൊഴിക്കാം. കുറച്ച് പെപ്പർ പൗഡർ, വൈറ്റ് പെപ്പറാണ് നമുക്ക് നല്ലത്. ഇവിടെ ബ്ലാക്ക് പെപ്പറാണ് ഇപ്പൊ ഇടുന്നത്, കയ്യിൽ അതേ ഉള്ളൂ. അപ്പൊ നമ്മൾ പിടിച്ച ചെമ്പല്ലി കുറച്ച് സൈസ് ഉള്ളത് കാരണം നമുക്ക് ഈ ചൈനീസ് കടയിൽ ഇവനെ പണിയാൻ പറ്റില്ല. അപ്പൊ തവാ ഫ്രൈ മാറ്റി. അപ്പൊ നമ്മുടെ ഗഫൂർക്ക പിടിച്ച ചെമ്പല്ലി നേരെ തവയിലോട്ട് കയറാൻ പോവാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. ശരിക്കും ഒന്ന് മാരിനേറ്റ് ഒക്കെ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ നമ്മളൊരു ഒരു ചൈനീസ് സ്റ്റൈലിലാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് നമ്മൾ തവയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കുക, നന്നായിട്ട് മൂടുക. അപ്പൊ തീ വളരെ ലൈറ്റ് ഫ്ലെയിമിൽ വെക്കുക. കുറച്ച് നേരം, ഒരു 20 മിനിറ്റ് വെക്കണമെന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു 10 മിനിറ്റ്, 20 മിനിറ്റ് മതി. 15 മിനിറ്റിലൊക്കെ നമുക്കിത് തീർക്കാം. നമ്മുടെ വില കൂടിയ ഉള്ളി, കുറച്ച് തക്കാളി സ്ലൈസ് ചെയ്തത്, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് മഞ്ഞൾപ്പൊടി,
മുളക് പൊടി കുറച്ചല്ല, കുറച്ച് കൂടുതലാണേ. ചെറുനാരങ്ങ നീര്. ഇനി കുറച്ച് വെള്ളം. അപ്പം അതിലേക്ക് നമ്മുടെ കൂരിനെ പയ്യെ അങ്ങായിട്ട് കൊടുക്കും. അപ്പം നമ്മുടെ ചെമ്പല്ലിയുടെ അവസ്ഥ എന്തൊന്നും നോക്കട്ടെ. ആഹാ, ഞാൻ ഈ വില പിടിക്കണതേ നല്ല ചൂടായിരിക്കും. ഈ സാധനം നല്ല ചൂടാണ്. അപ്പോൾ നമ്മുടെ ചെമ്പല്ലീനെ മറിക്കാൻ പോവുകയാണ്. മറിക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ആരും ചീത്തയൊന്നും പറയണ്ട. ഇതങ്ങനെയാണ് ബായി. അവൻ രണ്ടായി. അപ്പൊ നമുക്ക് ഒരുപാട് ഡെക്കറേഷൻ ഒന്നുമില്ല. നമ്മുടെ മഞ്ഞക്കൂരി സാധനം നമുക്കൊന്ന് തട്ടാം. ചപ്പാത്തി. അപ്പൊ ഇന്ന് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നില്ലാണോ, ഇവരൊക്കെ ടേസ്റ്റ് ചെയ്യണ്ട. എങ്ങനെയുണ്ടെന്ന് പറയണം. ഇതൊക്കെ നല്ല മീൻ കുതിയന്മാരാ. വെറൈറ്റി ടേസ്റ്റ്, വെറൈറ്റി ആണല്ലോ. നിസാർക്ക ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഇത് ഭയങ്കര ഫോർമലായിപ്പോയി നിങ്ങളെല്ലാവരും. ഈ മീൻപിടുത്തം മാത്രമേ ഉണ്ടാക്കുന്ന അറിയാലേ. ഞാൻ BHM ആയിരുന്നു. അതൊരു ഭയങ്കര രസമുള്ളൊരു കാര്യമല്ലേ, ആൾക്കാർ കഴിച്ചിട്ട് നല്ലത് പറയാം, കേൾക്കുമ്പോൾ ഒരു സുഖം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നല്ലത് തന്നെയാണ്. ഞാൻ കഴിച്ചു നോക്കിയില്ല, കഴിച്ചു നോക്കാതെ തന്നെ ഞാൻ ഇത് ഒരുപാട് പ്രാവശ്യം പരീക്ഷിച്ചിട്ടുള്ള സാധനമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുമ്പും വീഡിയോസ് ചെയ്തിട്ടുമുണ്ട്. ഇതാണ് നമ്മുടെ സാധനം. ഇതവർ കഴിച്ചു നോക്കിയിട്ട് പിന്നെ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ആരോട് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നല്ലത് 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 അങ്ങനെ തന്നെയല്ലേ പറയാറുള്ളൂ. അതിനപ്പുറം ഒന്നും പറയാറില്ല. പക്ഷേ ഇതിനെന്തെങ്കിലും കാരണം മറ്റേത് ഒരു ഓടിച്ചിട്ടൊരു തല്ലിക്കൂട്ടാണ് നമ്മുടെ മഞ്ഞക്കൂരി. ഒരു ചെമ്പല്ലി അങ്ങനെ ശരിക്കും നമ്മളെ പൊള്ളിച്ചില്ല, പക്ഷെ പൊള്ളിച്ചത് അതിൻ്റെ ഒരു വെറൈറ്റി ആണ്. ശരി, അതേ ഒരു എന്താ പൊള്ളിച്ചതിൻ്റെ വേറൊരു ടേസ്റ്റ്. ബട്ടറൊക്കെ ഇട്ടുകൊണ്ട് നല്ല ഇലയില്ലാതെ പൊള്ളിക്കുന്നു. ആ ഗ്രേവി കൂട്ടി കഴിക്കണേ. എങ്ങനെയുണ്ട് സാർക്ക? ആ ഗ്രേവി കൂട്ടി പിടി. ചിലരുടെ ഈ ഉപ്പും മുളകൊക്കെ ശരിക്കും കിട്ടുള്ളൂ. ഇത് കൂട്ടിപ്പിടി. ഈ ക്യാപ്സിക്കം ഇതൊക്കെ കൂട്ടിപ്പിടി. എല്ലാ സാധനവും കൂട്ടി വരണം പിടിച്ചു കഴിഞ്ഞാൽ പൊക്കി പറയാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറഞ്ഞല്ല. ഇതില് മുളക് അങ്ങനെ എണ്ണ അങ്ങനത്തെ ഒന്നും തൊടിച്ചില്ലല്ലോ കാര്യമായിട്ട്. ബട്ടറുണ്ട്, ബട്ടർ വെളിച്ചെണ്ണ. അത് നമുക്ക് പിന്നെ ഒരു പ്രോബ്ലം ഉള്ള കാര്യമല്ലല്ലോ. ബട്ടർ വെളിച്ചെണ്ണ വേണം. മുളകൊക്കെ ആണല്ലോ. മുളകില്ല, ഇന്നത്തെ കുരുമുളക് മാത്രമേ ഉള്ളൂ. പച്ചമുളക് പോലും ഇല്ല. അല്ല, പച്ചമുളക് അല്ല, ചുവന്നമുളകില്ല. ഹെൽത്തി ആണല്ലോ, ഹെൽത്തിയാണ്. ഇത് ശരിക്കും വൈറ്റ് പേപ്പറിൽ എടുക്കേണ്ടതാണ്, നമ്മൾ ബ്ലാക്ക് പേപ്പറിൽ എടുത്തു.
അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഇത്ര ടേസ്റ്റ് ആയിട്ട് ഞാൻ ചെമ്പല്ലി കഴിക്കുന്നത്. ഞാൻ ഒരുപാട് ചെമ്പല്ലി എന്താക്കി ഞാൻ തന്നെ പല രീതിയിൽ ഞാൻ പ്രിപ്പയർ ചെയ്ത് നോക്കി, പക്ഷേ ആദ്യമായിട്ടാണ് ഇത്ര ടേസ്റ്റ്. സംഭവം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. വെറുതെ പറയുന്നില്ല, സത്യം നല്ല നല്ല ഒരു വെറൈറ്റി ഒരു ടേസ്റ്റുമാണ്. നല്ല ഇതിൽ ഏറ്റവും സുഖം എന്നാണ് പറയുന്നത്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. ഇത് ഫ്രൈ അല്ല, എണ്ണ കുറവാണ്, മുളകില്ല, അങ്ങനെയൊക്കെ പല പ്രത്യേകതകളുണ്ട്. അതാണ് എനിക്കിത് ഇഷ്ടപ്പെട്ടത്. പ്രത്യേകിച്ച് മുളക് മുളക് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയാ, മുളക് എണ്ണ ഒരു പ്രോബ്ലമാണ് ശരിക്കും. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ടോപ്പിക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഷനെ ഫോളോ ചെയ്യണോ വെൽത്തിനെ ഫോളോ ചെയ്യണോ, ഇതായിരുന്നു ടോപ്പിക്ക്. ഈ ടോപ്പിക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭക്ഷണം ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ, ഏകദേശം മനസ്സിലായല്ലോ. എല്ലാവരും നന്നായിട്ട് കഴിച്ച് എൻജോയ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു കാര്യം, നിങ്ങളെല്ലാവരും പാഷനെ ഫോളോ ചെയ്യുന്നോ അതോ വെൽത്തിനെ ഫോളോ ചെയ്യുന്നോ? ഇസ്മി നിസാം സൈനിങ് ഓഫ് ഫ്രം ദിസ് എപ്പിസോഡ്. സീ യു അഗൈൻ.